ഹലോ എവ്രി വൺ, വെൽക്കം ടു ജസ്റ്റ് ക്രിയേറ്റീവ് വേൾഡ്. ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇത് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സബ്ജ സീഡ് ഒരു അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുന്നുണ്ട്. ഇതിന് കസ്കസ് എന്നും പറയും. സബ്ജ സീഡ് എന്ന് പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ കസ്കസ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. സബ്ജ സീഡ് നല്ല ന്യൂട്രീഷ്യസ് ആണ്. പിന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഇത് നല്ലതാണ്. ഇത് അരമണിക്കൂറൊന്ന് അടച്ച് വയ്ക്കുക. അപ്പോഴത്തേക്കും പാല് തിളപ്പിച്ചെടുക്കാം. അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് 3 ടേബിൾ സ്പൂൺ ഷുഗർ, പിന്നെ 1 ടീസ്പൂൺ വനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ടൊന്ന് അടച്ചു വയ്ക്കുക. 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഈ സബ്ജ സീഡിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു പാത്രം എടുപ്പത്ത് വെച്ച് 3 കപ്പ് വെള്ളം തിളപ്പിക്കുക. ഇപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വേവിക്കണം. ഇപ്പോൾ ചവ്വരി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുക. ഇതിലത്തെ വെള്ളം ഒന്ന് മാറ്റണം. അതിന് വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പാല് ഇപ്പോൾ തണുത്ത് കാണും. അതൊരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്തി വെച്ച സബ്ജ സീഡും ഏലക്കാപ്പൊടിയും കൂടിയിട്ടുള്ള മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ആ കുതിർത്തി വെച്ച വെള്ളത്തോടെ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ച് ഫ്രൂട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ഓറഞ്ചിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരക്കപ്പ് പഴം അരിഞ്ഞത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എൻ്റെയിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ബ്ലൂബെറി 1/2 കപ്പ്. ആപ്പിൾ അരിഞ്ഞത് 1 കപ്പ്. ആപ്പിൾ കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ആപ്പിൾ നേരത്തെ അരിഞ്ഞു വയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരിഞ്ഞ ഉടനെ നേരെ ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. നേരത്തെ അരിഞ്ഞു വെച്ചാൽ ആപ്പിളിൻ്റെ കളറെല്ലാം മാറിപ്പോവും. ഇനി കുറച്ച് നട്ട്സാണ് ഇതിനകത്തോട്ട് ഇടുന്നത്. അണ്ടിപ്പരിപ്പ് 1/2 കപ്പ്. പിസ്ത അരിഞ്ഞത് 1/2 കപ്പ്. ബദാം അരിഞ്ഞത് 1/2 കപ്പ്. ഇത്രയും സാധനങ്ങളെ നമ്മൾക്ക് ആവശ്യമുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് തണുപ്പിച്ച് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതേപോലെ തന്നെ നട്ട്സൊക്കെ കുതിർന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. സമയമില്ലാത്തവർക്ക് ആ ചവ്വരി വേവിക്കുന്ന സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. അതില്ലെങ്കിലും നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.